വാളയാറിലെ ആ രണ്ട് പെൺകുട്ടികളെ കൊലപ്പെടുത്തിയ നരാധവന്മാർ രക്ഷപ്പെട്ടത് സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നും പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ വീഴ്ചയാണ് ആ പ്രതികളുടെ രക്ഷപ്പെടലിന് കാരണമായത് എന്നുമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ന്യായവാദങ്ങൾ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറായ ജലജ മാധവൻ്റെ തുറന്നു പറച്ചിലൂടെ വെള്ളത്തിലായി പോവുകയാണ്. പിണറായി പറഞ്ഞത് ഈ നാട് വിശ്വസിക്കാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് പൊടുന്നനെ സർക്കാരിനെയും സി പി എമ്മിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ജലജ മാധവൻ്റെ പ്രതികരണം വരുന്നത്. ഇടതു സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പോക്സോ കേസുകളിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായി പാർട്ടിയുടെ നോമിനിയായി വന്നയാളായിരുന്നു ജലജ മാധവൻ. അങ്ങനെ പാർട്ടിയുടെ നോമിനിയായിരുന്ന ഒരാൾ തന്നെ വാളയാർ കേസിലെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിൽ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ വാളയാറിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾക്കെതിരായുള്ള മുഖ്യമന്ത്രിയുടെ വിശദീകരണങ്ങൾ ദുർബലമായി പോവുകയാണ്. വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മ തങ്ങൾക്ക് ഇനിയെങ്കിലും നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി നിരാഹാരം നടത്തുന്നതിനിടയിലാണ് വാളയാറിൽ സാധ്യമായതെല്ലാം ചെയ്തുവെന്നും പ്രതികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കാരണമായത് പ്രോസിക്യൂഷൻ്റെ വീഴ്ച മാത്രമാണ് എന്നും പറഞ്ഞ് കൈകഴുകാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമുണ്ടായത്. അതിനെതിരെയാണ് അഡ്വക്കേറ്റ് ജലജ മാധവൻ പരസ്യമായി തന്നെ രംഗത്ത് വന്നത്. വാളയാറിൽ UDF സർക്കാരിൻ്റെ കാലത്ത് പ്രോസിക്യൂട്ടറായിരുന്ന ലതാ ജയരാജായിരുന്നു ആദ്യം അതിൻ്റെ ചുമതലകൾ വഹിച്ചിരുന്നത്. വാളയാർ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായിരുന്നത് അവരായിരുന്നു. അപ്പോഴേക്കും LDF സർക്കാർ വന്നു. LDF സർക്കാരിൻ്റെ കാലത്ത് LDF സർക്കാരിൻ്റെ നോമിനിയായി CPM പ്രതിനിധിയായി ജലജ മാധവൻ ഈ പ്രോസിക്യൂട്ടർ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. അത് പതിവാണ്. UDF ഭരിക്കുമ്പോൾ UDF അനുകൂലികളായ പ്രോസിക്യൂട്ടർമാരെ വയ്ക്കും, LDF ഭരിക്കുമ്പോൾ LDFന് അനുകൂലമായ പ്രോസിക്യൂട്ടർമാരെ വയ്ക്കും. BJP കേന്ദ്രത്തിൽ ഭരിക്കുന്നത് കൊണ്ട് ഇവിടെയുള്ള പല BJP അനുകൂലികളായ വക്കീലന്മാരും കേന്ദ്ര സർക്കാരിൻ്റെ പ്രോസിക്യൂട്ടർമാരായിട്ടൊക്കെ ഹൈക്കോടതിയിലൊക്കെ ഉണ്ട്. അത് പതിവുള്ള ഒരു കാര്യം, അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കാര്യത്തിൻ്റെ ഗൗരവം കിടക്കുന്നത് അതിനുശേഷമാണ്. ജലജ മാധവനെ പ്രോസിക്യൂട്ടറായി വയ്ക്കുകയും അവർ വാളയാർ കേസിൽ ഹാജരായി CWC ചെയർമാനായ CPM നോമിനിയായ വ്യക്തി പ്രതികൾക്ക് വേണ്ടി ഈ കേസിൽ ഹാജരായതിനെ എതിർക്കുകയും ചെയ്തതോടെ CPM നേതൃത്വത്തിൻ്റെ കണ്ണിലെ കരടായി മാറി അഡ്വക്കേറ്റ് ജലജ മാധവൻ, CPM പ്രതിനിധിയായ പ്രോസിക്യൂട്ടർ. ചെയ്ത കുറ്റം CPM നോമിനിയായ CWC ചെയർമാൻ പ്രതികൾക്ക് വേണ്ടി വക്കീൽ കുപ്പായം അണിഞ്ഞ് കോടതിയിൽ ഹാജരായി അതിനെ എതിർത്തു എന്നുള്ളതാണ്. അത് ജലജ മാധവൻ തുറന്നു പറയുന്നുണ്ട്. അതുമാത്രമാണ് താൻ ചെയ്ത കുറ്റം. ആ കുറ്റത്തിന് ചുമതലയേൽപ്പിച്ച് 3 മാസത്തിനു ശേഷം തൻ്റെ പ്രോസിക്യൂട്ടർ സ്ഥാനം തെറിപ്പിച്ചു ഈ സർക്കാർ എന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നാണ് അത്തരത്തിലൊരു കത്ത് വന്നത്. പക്ഷേ കാരണം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കാരണമറിയില്ല. അങ്ങനെ ജലജ മാധവനെ തെറിപ്പിച്ചതിന് ശേഷം ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത് ലതാ ജയരാജ് എന്ന് പറയുന്ന പഴയ UDF നോമിനിയെ തന്നെയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നാണ് ജലജ മാധവൻ ചോദിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനാണ് പിണറായി വിജയൻ ഉത്തരവും പറയേണ്ടത്. ഇപ്പോൾ CPM അണികളൊക്കെ പറഞ്ഞു നടക്കുന്നത് ഈ ലതാ ജയരാജ് എന്ന UDFകാരിയായ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാത്തത്, അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം UDFനാണ് എന്നുള്ളതാണ്. ഈ ലതാ ജയരാജ് UDFന്റെ കാലത്ത് പ്രോസിക്യൂട്ടറായിരുന്നത് ശരി, പക്ഷേ കേസിൻ്റെ നിർണായക ഘട്ടത്തിൽ CPMന്റെ നോമിനിയെ തന്നെ മാറ്റി വീണ്ടും ഈ UDFന്റെ നോമിനിയെ തന്നെ അവിടെ കൊണ്ട് വച്ചതിന് പിണറായി വിജയൻ ഉത്തരം പറയണ്ടേ? അതെന്താ CPMകാർ അന്വേഷിക്കാത്തത്? അതുമല്ല അതിനകത്തുള്ള രസം. ഈ ലതാ ജയരാജ് എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ LDF സർക്കാരിനെതിരെ കേസിന് പോയ ആളാണ്. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ തന്നെ പ്രോസിക്യൂട്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നതിനെതിരെ ഹൈക്കോടതിയിൽ പോവുകയും ആ കേസിൽ ലതാ ജയരാജ് തോക്കുകയും ചെയ്തു. സർക്കാർ ജയിച്ചു. സർക്കാരിന് അങ്ങനെ മാറ്റാനുള്ള അവകാശമുണ്ട് എന്ന് കോടതി പറഞ്ഞു. അങ്ങനെ അവരെ മാറ്റിയതിന് നിയമസാധുതയും കിട്ടി. എന്നിട്ടും സർക്കാരിനെതിരെ കേസ് പറഞ്ഞ് പഴയ UDFന്റെ നോമിനിയെ തന്നെ
എൽ ഡി എഫിന്റെ നോമിനി ആയിരുന്ന ജലജ മാധവനെ മാറ്റി അവിടെ കൊണ്ട് വയ്ക്കുകയും കേസ് തോൽക്കുകയും ചെയ്തത് എന്തിന് എന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. അതാണ് ഇപ്പോൾ ജലജ മാധവൻ ചൂണ്ടിക്കാട്ടുന്നത്. പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ് എന്ന് മുഖ്യമന്ത്രി വെറുതെ പറഞ്ഞു പോകുമ്പോൾ പ്രോസിക്യൂഷനിലെ ആരുടെ വീഴ്ച എന്ന് പറയണം എന്ന്. കാരണം മൂന്ന് മാസക്കാലം താനും ആ ചുമതല വഹിച്ചിരുന്നത് കൊണ്ട് തനിക്കറിയണം ആരുടെ വീഴ്ചയാണ് എന്നുള്ളത്. ഇത് സർക്കാരിൻ്റെ മാത്രം വീഴ്ചയാണ് എന്ന് ആ പ്രോസിക്യൂട്ടർ തുറന്നു പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണങ്ങൾ തൃപ്തികരമാകുന്നില്ല. വാളയാർ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാവുക തന്നെയാണ് സർക്കാർ.